ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ദിൽഷാസ് വേൾഡ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹാങ്ങിങ് പ്ലാന്റ് കൊണ്ട് ഒരു ട്രീ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും നേരം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ ട്രീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ രണ്ട് പ്ലാന്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് സ്റ്റാർ ഗ്രാസ് അഥവാ ഓർണമെൻ്റൽ ഗ്രാസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റും, പിന്നെ പർപ്പിൾ ലീവ്ഡ് എന്ന് പറയുന്ന വേറൊരു പ്ലാന്റും. ഈ രണ്ട് പ്ലാന്റ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു തടിക്കഷ്ണം വേണം. അതില്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പി വി സി പൈപ്പോ അല്ലെങ്കിൽ കമ്പി അങ്ങനത്തെ എന്തെങ്കിലും എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് കുറച്ച് മണ്ണാണ്, പിന്നെ ഒരു ചെടിച്ചട്ടി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ചട്ടിയിലേക്ക് മണ്ണ് നിറച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ഒരു മരത്തിൻ്റെ കഷ്ണം എടുക്കുക. അപ്പം പെട്ടെന്ന് തന്നെ കേട് വരാത്ത മരത്തിൻ്റെ തടി എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ജാതിക്കയുടെ കൊമ്പാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മരം നന്നായിട്ട് ആ മണ്ണിൽ ഉറപ്പിച്ച് വെക്കണം. അപ്പോൾ അതേ നമ്മൾ മുഴുവനായിട്ട് മണ്ണൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുകളിലായിട്ട് നല്ല മണ്ണിട്ട് കൊടുക്കുക. കാരണം നമ്മൾ അവിടെ പ്ലാന്റ് നടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുകൾ ഭാഗത്തായിട്ട് നല്ല മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ അതേ നമ്മൾ മണ്ണൊക്കെ ഇട്ട് നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളവൊന്നും ഇല്ലാത്ത കൊമ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ വളഞ്ഞ കൊമ്പാണ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രീക്ക് ഒരു വളവ് വരും. അപ്പോൾ ഇനി നമുക്ക് പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് സ്റ്റാർ ഗ്രാസ് അഥവാ ഓർണമെൻ്റൽ ഗ്രാസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് തന്നെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റ് വെച്ചാലും മതി. നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കത് മുഴുവനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മതിൽമലൊക്കെ ഉണ്ടാക്കുന്ന ആരും പായലില്ലേ, അത് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അവിടെ മുഴുവനായിട്ട് ഈ ഒരു പ്ലാന്റ് നട്ടു കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ പ്ലാന്റ് കംപ്ലീറ്റ് ആയിട്ട് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടികളും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ യൂസ് ചെയ്യുന്നത് എം സിയിലാണ് കേട്ടോ. ഇത് ഇതുപോലത്തെ രണ്ട് പാക്കിലായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ 30 രൂപയോ മറ്റുള്ളൂ. നമുക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനം കൂടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓരോ പേക്കും പൊട്ടിച്ചിട്ട് ഇതിൽ നിന്നും മറ്റേതെന്നും കൂടെ കുറച്ചെടുത്തിട്ട് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടത് ശേഷം നമ്മളത് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ച് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അവിടെ നിൽക്കൂട്ടോ, നല്ല ഉറപ്പിൽ തന്നെ അവിടെ ഉണ്ടാകും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മളത് ഒട്ടിച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ എം സിയിൽ ഇല്ലാന്ന് കരുതി നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. കാരണം നമ്മുടെ ആണി ഇല്ല, അതെടുത്തിട്ട് നമ്മുടെ ചട്ടി ആ ഒരു മരത്തിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ആണി ഉപയോഗിച്ച് അടിച്ചു കൊടുത്താലും മതി. ഇതാണ് ഇപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ആണിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മരത്തിലടിക്കുന്ന സമയത്ത് മരം പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മുടെ പ്ലാന്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചട്ടിയുടെ അടിയിലായിട്ട് എം സിയിൽ ഒട്ടിച്ചിട്ട് ഇതുപോലൊന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അമർത്തി കൊടുക്കുക കേട്ടോ അത് ഒട്ടുന്നത് വരെ. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഗ്യാപ്പിലൊക്കെ ഈ ഒരു എം സിയിൽ ഒന്നും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് പെർപ്പിൾ ലീവ്ഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഹാങ്ങിങ് പ്ലാന്റ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ഈ ഒരു പ്ലാന്റ് കുറച്ച് ദിവസം മുമ്പ് തന്നെ നമ്മൾ നട്ടിട്ട് വളർത്തി എടുത്തിട്ടുള്ളതാണ്. അതിനുശേഷമാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതല്ല നമ്മൾ മണ്ണൊക്കെ നിറച്ച് ഇപ്പോൾ തന്നെ നട്ട് കൊടുത്താലും മതി. പക്ഷേ നമ്മൾ നട്ട പ്ലാന്റ് ഇതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ കാണാൻ വേണ്ടിയിട്ട് ഭംഗി, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടും ചെയ്യല്ലോ. അപ്പോൾ അതേ നമ്മുടെ ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. കുറഞ്ഞ സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ കാണാനും നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.